അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇനി ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദുണ്ട്, കുമ്പുൽത്തങ്ങളുണ്ട്, സാലിഹ് ഉസ്താദുണ്ട്, അതുപോലെ തന്നെ പ്രമുഖരായ ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്. നമ്മുടെ ഈ പള്ളി ഈ വിധത്തിൽ നമുക്ക് പണി കഴിക്കാനും മറ്റും എല്ലാ സൗകര്യങ്ങളും ഒത്താശകളും അതിനുള്ള നിർദ്ദേശങ്ങളും അതിനുള്ള ഫണ്ടുകളും തന്ന RCF ജനറൽ മാനേജറുണ്ട്, അതിൻ്റെ എൻജിനീയർമാരുണ്ട്. അവർക്ക് ഒരു മെമ്മൻ്റോ കൊടുത്ത് അവരെ ആദരിക്കലാണ്. അതിനു മുമ്പ് ഈ പള്ളിക്ക് വേണ്ടി സഹായിച്ച നിരവധി ആളുകൾ എൻ്റെ മുമ്പിലുണ്ട്. ലക്ഷങ്ങൾ തന്ന് എന്നെ ഒരു വിഷമവും തങ്ങൾ വിചാരിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് ഫോൺ ചെയ്ത് ലക്ഷങ്ങൾ സംഭാവന ചെയ്തവർ ഈ സ്റ്റേജിലുണ്ട്. നമ്മുടെ ഹമീദ് സാഹിബിനെ പോലെയുള്ള, നമ്മുടെ ഉമർ ഹാജിനെ പോലെയുള്ള, നമ്മളെ മോണു ഹാജിനെ പോലെയുള്ള നിരവധി ആളുകളുടെ പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഒരു ഏറ്റവും വലിയൊരു അത്ഭുതമെന്ന് പറയുന്നത് എൻ്റെ ഉസ്താദുമാരും എൻ്റെ ഇക്കാക്കമാരുള്ള ഞാൻ പറയാം. ഈ പള്ളിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നത് ഗ്രാൻഡ് മസ്ജിദ്, വലിയ പള്ളിയെന്ന്. ഇതാരാ ഇതിനെ വലിയ പള്ളിയെന്ന് പേരിട്ടത്? മറ്റൊരു ചെറിയ പള്ളി ഇവിടെ ഉണ്ടോ? ഒരു പള്ളി ഉണ്ടായിരുന്നു ഇവിടെ. അങ്ങനെ ബാനറിലും വാട്സപ്പിലും ജനങ്ങളെ മുമ്പിലൊക്കെ ഗ്രാൻഡ് മസ്ജിദ്, ഗ്രാൻഡ് മസ്ജിദ്, ഗ്രാൻഡ് മസ്ജിദായിട്ട് മാറി. അള്ളാഹു ഈ പള്ളിയെ വലിയ പള്ളിയാക്കി അള്ളാഹു ഇനിയും മാറ്റട്ടെ. അള്ളാഹുവിൻ്റെ അടുക്കൽക്ക് മഖബൂലായ പള്ളിയായി അള്ളാഹു മാറ്റട്ടെ. മജ്ലിസു ശിഫായി സഖാഫിൽ ഇസ്ലാമി എന്ന് പറയുന്ന ഈ പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് 17 വർഷം മുമ്പ് അബുദാബിയിൽ വെച്ചാ. അവിടെ ചെറിയൊരു സലാത്ത് റൂമുണ്ടായിരുന്നു ഈ വിനീതനായ ഞാൻ നേതൃത്വം നൽകുന്ന. ആ റൂമിലേക്ക് വരുന്ന ആളുകളാണ് അന്ന് മജ്ലിസു ശിഫ എന്ന് പേര് വെച്ചത്, അഥവാ ശിഫ മജ്ലിസ്, ശിഫ മജ്ലിസ് എന്ന് പറയും. മജ്ലിസ് സലാത്തിൻ്റെ മജ്ലിസായി ഇങ്ങ് തുടങ്ങിയതിന് ജനങ്ങളൊക്കെ പറഞ്ഞു അത് ശിഫയുണ്ട്, ക്യാൻസർ സുഖാകുന്നു, കിഡ്നി സുഖാകുന്നു, ഹാർട്ട് സുഖാകുന്നു, അങ്ങനെ ശിഫ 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 എന്ന് പറഞ്ഞിട്ട് ആ മജ്ലിസിൽ നിന്ന് ഉത്ഭൂതമായ ഒരു മജ്ലിസാണ് ഈ മജ്ലിസ്. അങ്ങനെയാണ് മജ്ലിസു ശിഫ ഇ സഖാഫിൽ ഇസ്ലാമി എന്ന ഈ മജ്ലിസിൻ്റെ പേര്. അപ്പോൾ ഇന്ന് കഴിഞ്ഞ 1 മാസം മുമ്പ് നമ്മുടെ വുമൻസ് കോളേജിൽ ശരീഅത്ത് പൂർത്തിയാക്കിയ കുട്ടികൾക്ക് ബിരുദം കൊടുത്തു. ഷാഫിയ മജ്ലിസു ശിഫയിലേക്കെത്തി ഷാഫിയ ധാരികളായ കുറേ പെണ്ണുങ്ങൾ ഇവിടെ ദായിയത്തുകളായും പുറത്തിറങ്ങി. ഇവിടുത്തെ മുഖ്തസർ ബിരുദം കൊടുക്കുന്നു, ഷാഫി എന്നാണ് ആ മുഖ്തസറിൻ്റെ പേര്, ഈ ബിരുദത്തിൻ്റെ പേര്. അപ്പോൾ മജ്ലിസു ശിഫ എന്ന് ഒരു ഉസ്താദോ ഒരു തങ്ങളോ ആരുട്ടതല്ല, അത് ജനങ്ങളിട്ട പേരാണ്. അതുപോലെ തന്നെയാണ് ഈ പള്ളിക്കും അത്ഭുതകരമായി പേര് വന്നത്, ഗ്രാൻഡ് മസ്ജിദ്, ഗ്രാൻഡ് മസ്ജിദ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ഗ്രാൻഡ് മസ്ജിദായി. അൽഹംദുലില്ലാ, ഞാൻ വളരെ സന്തോഷവാനാണ്. ഈ ഇരിക്കുന്ന മഹാന്മാരായ ആളുകളൊക്കെ കുമ്പുലിക്കാക്കയും അതുപോലെ തന്നെ അബ്ബാസ് ഉസ്താദയും സാലി ഉസ്താദും നമ്മളെ മാണിക്കൊത്തും അതുപോലെ തന്നെ വെള്ളിപ്പാടിയും എല്ലാവരും എനിക്ക് ഈ വിഷയത്തിൽ കടപ്പാടുണ്ട്. എന്നും എൻ്റെ ഇക്കാക്കന്മാരും നമ്മുടെ VS ഉസ്താദൊക്കെ എന്ത് പറഞ്ഞാലും ഓടി വന്ന് വേണ്ട നിർദ്ദേശങ്ങൾ ചെയ്യുന്ന നിരവധി നേതാക്കന്മാർ, അതുപോലെ എപ്പോഴും കൈപിടിച്ച് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എനിക്ക് സഹായിക്കുന്ന ആളുകൾ. ഇപ്പോൾ കഴിഞ്ഞ നിങ്ങളുടെ ഒരു വലിയൊരു അല്ല പറയാം, മിനിഞ്ഞാന്ന് എലക്ഷൻ, കർണാടക എലക്ഷൻ്റെ മുമ്പ് പൈസയ്ക്ക് ഭയങ്കര ടൈറ്റ് വന്നു. ഒരാൾക്കും പൈസയില്ല, പണിക്കാർക്ക് കാശ് കൊടുക്കണ്ടേ. അങ്ങനെ ഞാനൊരാൾക്ക് ഫോണാക്കി, അയാൾ ഇവിടെ ഉണ്ടോ എന്നറിയില്ല, ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. എന്നോട് പറഞ്ഞത് ഞങ്ങൾ പൈസ ഇല്ല, എലക്ഷൻ ആയതുകൊണ്ട് കാശ് കൊണ്ടുവരാനും പറ്റുന്നില്ല, ആയിക്കോട്ടെ എന്നാണ്. 1 മണിക്കൂർ കഴിയുമ്പോൾ നമ്മൾ ഉമറാജ് ഫോണാക്കിയിട്ട് പറഞ്ഞേ പൈസ തരാൻ പറ്റുന്നില്ല, അക്കൗണ്ട് തുറ പൈസ വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അങ്ങനെ എൻ്റെ ഒരു ചങ്ങായിൻ്റെ ഫോൺ നമ്പർ കൊടുത്തു, അക്കൗണ്ട് നമ്പർ കൊടുത്തു, 1 മണിക്കൂറിന് കാശെത്തി, അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ സത്യത്തിൽ നമ്മളിപ്പോൾ ബഹുമാനിക്കാൻ പോകുന്ന ഈ അബ്ദുൽ നാസർ എൻജിനീയറും അതേപോലെ തന്നെ അബ്ദുൾ റഷീദും അതുപോലെ തന്നെ മറ്റൊരു സുഹൃത്തും, ഇവർ സത്യത്തിൽ ഇത് വലിയ ഒരു റെക്കമെൻഡോട് കൂടിയൊന്നും അല്ല ഈ പള്ളി നമുക്ക് കിട്ടിയത്. AP ഉസ്താദ് പറഞ്ഞ് ഹക്കീം അസീറിൻ്റെ അടുത്ത് പോയി, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. AP ഉസ്താദ് നമ്മളാളാണ്, ഹക്കീം അസീർ നമ്മളാളാണ്. ഇത് അത്ഭുതകരമാണ്. ദുആ അല്ലാതെ മറ്റൊന്നുമില്ല. ഈ അബ്ബാസ് ഉസ്താദാണ് സത്യത്തിൽ പള്ളി കെട്ടിക്കേണ്ട ആൾ. അബ്ബാസ് ഉസ്താദിനടുത്ത് പ്ലാനൊക്കെ കൊണ്ടുപോയി, ഒരു അറബി ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അതൊന്നും. അപ്പോൾ അബ്ബാസ് ഉസ്താദിനോട് പറഞ്ഞ് ഞങ്ങൾക്ക് കഴിഞ്ഞില്ല തങ്ങളെ. ഞാൻ പറഞ്ഞു നിങ്ങൾ പള്ളി ഏതായാലും തന്നിട്ടില്ല, ഇനി ഉദ്ഘാടനത്തിന് കൂടി വന്നില്ലെങ്കിൽ എനിക്കിഷ്ടാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഓടി വന്നത് കഴിയാത്ത. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഒരു അത്ഭുതകരമാണ് ഈ മജ്ലിസിൻ്റെ പള്ളി.
അത്ഭുതകരമാണ്. ഞാൻ ഉംറ ഈ അബ്ദുൽ നാസർ പിന്നെ അഡ്വക്കേറ്റിനെ എനിക്കറിയില്ല, എൻജിനീയർ എനിക്കറിയില്ല. അയാൾ ഒരിക്കൽ എന്നെ വിളിച്ചിട്ട് ചോദിക്കുന്നു, ബംഗര എൻ്റെ മരുമകൻ ജലാലുദ്ദീൻ തങ്ങളുടെ പള്ളിക്കൊരു ഫണ്ടുണ്ട്, ബംഗര തങ്ങൾ ഫോൺ എടുക്കുന്നില്ല, അയാളെ നമ്പർ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചെന്നോട്. ഞാൻ പറഞ്ഞു, എന്താ ആവശ്യം? എൻ്റെ മരുമകനല്ലേ. അപ്പോൾ പറഞ്ഞു, ഇങ്ങനെ ഫണ്ട് പാസ്സായിട്ടുണ്ട്. അപ്പം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങളിങ്ങനെ പള്ളി കെട്ടി എ പി ഉസ്താദ് അന്ന് ശിലാസ്ഥാപനം നിർവഹിച്ച പള്ളിയാണ്, കാശില്ലാണ്ട് ഞങ്ങൾ മേലോട്ട് നോക്കുന്നു, എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ റഷീദ് സാഹിബ് ഇവിടെ ഉണ്ട്, അത് പറഞ്ഞ ചരിത്രമൊന്നറിയില്ല. ഞാനൊരു അത്ഭുതകരമായ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഈ നാസർ എൻജിനീയർ എന്നോട് പറഞ്ഞു, തങ്ങളെ ഒരു ഫണ്ടുണ്ട്, നിങ്ങൾ മർക്കസുമായി ബന്ധപ്പെട്, അത് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ മാലിക് ദിനാർ സിയാറത്ത് ചെയ്തിട്ട് കൊച്ചി എയർപോർട്ടിലേക്ക് പോകുന്ന വഴിക്കായി സംഭവം. അൽഹംദുലില്ല, മമ്പറൊപ്പാപ്പാൻ്റെ സിയാറത്തും ചെയ്ത് പോകുന്ന വഴിക്ക് എന്നോട് എൻജിനീയർ വിളിച്ച് പറഞ്ഞു, നാളെ തന്നെ ഞാനും ഞങ്ങളെ മാനേജറും റഷീദ് സാറും, ഇപ്പോഴാണ് ഞാൻ ഈ മനുഷ്യനെ കാണുന്നത്, ഞങ്ങൾ പിന്നെ സൈറ്റ് സന്ദർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ സ്റ്റാഫ് അനീഫ് തങ്ങളെയും അനീഫ് സൈദിനെയും വിളിച്ച് പറഞ്ഞു, ഇങ്ങനെ വരുന്നുണ്ട്, അപ്പോൾ കാണി. അങ്ങനെ അവർ വന്നു, ചുരുക്കി പറയാം, അവർക്ക് ഇഷ്ടപ്പെട്ടു, ഫണ്ട് പാസ്സാക്കി, പണി തുടങ്ങി. പണി തുടങ്ങുമ്പോൾ തന്നെ എഞ്ചിനീയർ പറഞ്ഞു, തങ്ങൾ ഉദ്ദേശിച്ച പള്ളിയൊന്നും ഈ പൈസക്കാവില്ല, 41 ലക്ഷം രൂപ ഞങ്ങളതുള്ളൂ, ഇതിന് 19 ലക്ഷം രൂപ വേണം. ഞാൻ പറഞ്ഞു, നിങ്ങൾ വിചാരിച്ച് തന്നാൽ മതി, ബാക്കി ഞങ്ങൾ എന്തെങ്കിലും ആയിക്കോളാന്ന്. അൽഹംദുലില്ല, ഇന്ന് പള്ളിയുടെ പണി ഈ വിധത്തിലായി. ഇനിയും പൂർത്തിയായിട്ടില്ല, കുറച്ചൊക്കെ ബാക്കിയുണ്ട്. ന്യൂനതകൾ എല്ലാവർക്കും കാണുന്നുണ്ടാവും, കുറച്ച് പണികൾ ഇവിടെ ബാക്കിയുണ്ട്. ഇപ്പോൾ വേക്കൽ ഉസ്താദിനോട് പറഞ്ഞു, നമുക്ക് ഇങ്ങനത്തെ മിമ്പർ പറ്റൂല, നമുക്ക് പഴയ മിമ്പർ തന്നെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ് പഴയ മിമ്പറാക്കാം. അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മളിപ്പോൾ ജുമാ തുടങ്ങാൻ വേണ്ടി നോമ്പ് കഴിഞ്ഞിട്ട് പോവുകയാണ്, എ പി ഉസ്താദ് വന്നിട്ട് തുടങ്ങാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പള്ളിക്ക് ഒരുപാട് സഹായിച്ചവരുണ്ട്. ഇപ്പോൾ വലിയൊരു സംഖ്യ കടത്തിലുമാണ്, ഒരു 10-15 ലക്ഷം രൂപ കടത്തിലുമാണുള്ളത്. ഇവിടെ വന്ന സമ്പന്നരായ ആളുകൾ ധാരാളമുണ്ട്, എന്നെ സ്നേഹിക്കുന്നവരുണ്ട്. എൻ്റെ ജീവിതത്തിൽ കടങ്ങളില്ല. 1 മാസം 6 ലക്ഷം രൂപ നമ്മുടെ ഈ സ്ഥാപനത്തിലേക്ക് ചെലവുണ്ട്. 1400 കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. 15 സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. 10,000 പങ്കെടുക്കുന്ന മുടിപ്പിൽ ഇപ്പോൾ ബേക്കൽ ഉസ്താനിക്കൊക്കെ അറിയാം, അവിടെ പെണ്ണുങ്ങൾ പഠിക്കുന്ന വലിയ കോളേജുണ്ട്. ഒരു പ്രതിഫലവും വാങ്ങാതെ അവർ പഠിച്ചു പോകുന്നത്. 60 പെണ്ണുങ്ങൾക്ക് ഖുർആൻ സാക്ഷരതാ പദ്ധതി അനുസരിച്ച് ഖുർആൻ പഠിപ്പിച്ചു വിട്ടു മിനിഞ്ഞാന്ന്. ഇങ്ങനെ വിവിധ പ്രവർത്തനങ്ങൾ നടന്ന പൂനെയിൽ ഇപ്പോൾ പള്ളി ഉണ്ടാക്കിയ കഥ പറഞ്ഞില്ലേ, പൂനെ അൽഹംദുലില്ല വലിയ സന്തോഷമാണ് എനിക്ക്. ആ പൂനെയിലുള്ള ഒരുപാട് ആളുകൾ ഇവിടെ ഇരിക്കുന്നത് കൊണ്ട് ഞാൻ പറയാം, ഈ സാധുവായ ഞാൻ പോയപ്പോൾ അവരൊരു അഭ്യർത്ഥി ക്യാമ്പിൽ എന്നെ കൊണ്ടുപോയി, 200 മുസ്ലിം കുടുംബങ്ങൾക്ക് പള്ളിയില്ല, മദർസയില്ല, കുടിക്കാൻ വെള്ളമില്ല, തിന്നാൻ ഭക്ഷണമില്ലാതെ വിഷമിക്കുന്ന ഈ സന്ദർഭം കണ്ട സമയത്ത് ഞങ്ങളോട് കൂടെ ഉണ്ടായിരുന്ന ആ കൂട്ടത്തിലുള്ള റഫീഖും ലത്തീഫൊക്കെ ഇവിടെ ഉണ്ട്. അവരെന്നോട് പറഞ്ഞു, തങ്ങളെ ഇവർക്ക് വേണ്ടി നമുക്ക് എന്തും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് അവർ പിന്നിൽ നിന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാ മജ്ലിസിൻ്റെ കേരളത്തിൽ നമുക്കൊരു പള്ളി ഇടിച്ചു കൊടുക്കാം. അങ്ങനെ ഒന്നുമില്ലാത്ത നിരാരംഭരും വിഷണ്ണരുമായ ആ വിഷമിച്ചു കഴിയുന്ന അഭയാർത്ഥികളായ മുസ്ലിം സഹോദരന്മാർക്ക് ഒരു പള്ളി കെട്ടിച്ചു കൊടുത്തു. ഇപ്പോൾ കഴിഞ്ഞ 2 മുമ്പ് അത് ഉദ്ഘാടനം ചെയ്തു. അതിൻ്റെ സെക്രട്ടറി അബ്ദുൽ നാസർ ഇവിടെ കണ്ടിരുന്നു മജ്ലിസിൻ്റെ കീഴിൽ. അൽഹംദുലില്ല, അവിടുത്തെ പാവപ്പെട്ടവരായ കുട്ടികൾക്ക് വേണ്ടി വലിയ കാർട്ടൂൺ 7 ബോക്സ് ഡ്രസ്സുകൾ നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് അയച്ചു കൊടുത്തു കഴിഞ്ഞ മാസം. മജ്ലിസിൻ്റെ ചാരിറ്റി പ്രവർത്തനമാണ്. അവിടെ വെള്ളമില്ല, ബോർവെല്ലടിച്ച് മിഷ്യം വെച്ച് കിണറൊഴിച്ചു കൊടുത്തു. അങ്ങനെ വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്ന ഈ മജ്ലിസിനെ സ്നേഹിക്കാൻ ധാരാളം ആളുകളുണ്ട്, യാതൊരു സംശയമില്ല, ധാരാളം ആളുകളുണ്ട്. ആ ആളുകളോട് ഞാൻ പറയുന്നു, ഇന്ന് വരെ മജ്ലിസിലേക്ക് ഒരു പൈസയും മജ്ലിസിന് കടമില്ല, അൽഹംദുലില്ല. ഇപ്പോൾ നിങ്ങളിരിക്കുന്ന ഈ നിൽക്കുന്ന ഞാൻ ഈ ഉസ്താദുമാരുടെയും സാധാത്യങ്ങളത് ഇപ്പോൾ ഒരു 10-15 ലക്ഷം രൂപ കടമായിട്ടാണ് ഉള്ളത്. ആ അപ്പം അതുകൊണ്ട് നിങ്ങൾ സഹായിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ചാൻസാണ്, നല്ലൊരു ചാൻസ്. സാധാത്യങ്ങളൊക്കെ ഉണ്ട്, എന്നെ കടയില്ലാതെ രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം മൊഹിപ്പിങ്ങൾ ഈ കൂട്ടത്തിലുണ്ട്. തങ്ങൾ വിഷമിക്കാൻ പാടില്ല. ഞാൻ ദുന്യാവിന് വേണ്ടി ഇന്ന് വരെ നിങ്ങളോടൊന്നും ചോദിച്ചിട്ടുമില്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. അള്ളാഹു ധാരാളമായിട്ട് തന്നിട്ടുണ്ട്, അള്ളാഹു എന്നെ നിലനിർത്തട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാർ, അള്ളാഹുവിൻ്റെ പള്ളിയാണ്, ഇത്തികാഫ് ചെയ്ത് നമ്മൾ ഇരിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ മലായിക്കത്ത് അവൻ്റെ റഹ്മത്ത് ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഉദ്വാക്കുത്തരം കിട്ടുന്ന നിരവധി സാദാത്യങ്ങളും ആലിമ്യങ്ങളും ഈ സദസ്സിലുണ്ട്. അള്ളാഹ് ഇന്ന രോഗം നീ ശിഫയാക്കണമെന്ന് പറഞ്ഞ് ദുആ ചെയ്താൽ ഒരിക്കലും അള്ളാഹു അതിനെ തട്ടിക്കളയില്ല. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്ന നിങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ
എന്നോട് മെല്ലെ പറഞ്ഞിട്ട് പിന്നെ തന്നാലും മതി, അല്ലെങ്കിൽ എഴുതി തന്നാലും മതി, എന്ത് ചെയ്താലും മതി, നിങ്ങൾ ഈ വിഷയം റമദാനിന് മുമ്പ് നല്ല സ്വസ്ഥമായി പള്ളിയിൽ എത്തിക്കാതിരിക്കണം എന്നുദ്ദേശിച്ചാണ് ഞാനുള്ളത്. എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്, പള്ളി റമദാനിന് മുമ്പ് പൂർത്തിയാക്കി ഈ പരിശുദ്ധ റമദാൻ വരുമ്പോൾ ഈ പള്ളിയിൽ എത്തിക്കാതിരിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ്. ആ ഉദ്ദേശത്തിലാണ് ഞങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മളെ ഇപ്പോൾ ഇനി അടുത്ത പരിപാടി, ബഹുമാനപ്പെട്ട നമ്മുടെ ഈ വിഷയത്തിലൊക്കെ നമ്മളോട് സഹകരിച്ച എഞ്ചിനീയർ അബ്ദുൽ നാസർ, അതുപോലെ തന്നെ മാനേജർ ആർ സി എഫ് മാനേജർ അബ്ദുൽ റഷീദ് സാഹിബ്, പിന്നെ മറ്റൊരു എഞ്ചിനീയർ കൂടിയുണ്ട്, അതുപോലെ തന്നെ ഫ്രീ കുവൈത്ത് 50,000 രൂപ. അൽഹംദുലില്ലാ, സുമ അൽഹംദുലില്ലാ. അത് കുമ്പോൾ തങ്ങൾ പറഞ്ഞ് അത് ഇരുന്ന് ഇപ്പം പൂർത്തിയാവും എന്ന് പറഞ്ഞിട്ടേക്കാക്ക അല്ലേ. ഇൻഷാല്ലാ ഈ സാഹസ് വിരിയുന്നതിന് മുമ്പ് അതങ്ങ് പൂർത്തിയാകണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. അല്ലാഹുമ്മ സല്ലി ഒരു ഉറക്കം സലാത്തിൽ വിഫലിലി സല്ലാ ഉറക്ക പറ സലാത്ത് അങ്ങ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി. പ്രത്യേകിച്ച് ഒരുപാട് നേതാക്കന്മാരും ഉമറാക്കളുണ്ട്, നമ്മളെ അബ്ദുൽ ഹമീദ് സാഹിബ് ഉണ്ട്, ഒരുപാട് സഹായിച്ചവർ. നമ്മളെ സാജിയുണ്ട്, കോൺഗ്രസിൻ്റെ അനിശ്ചിതനായി വളർന്നു വരുന്ന ഒരു യുവ നേതാവാണ്, അദ്ദേഹത്തെ നമുക്കൊക്കെ ആവശ്യമാണ്. അതുപോലെ തന്നെ മറ്റു നമ്മൾ അന്താഴ്ചയുണ്ട്. അതുപോലെ ഒരുപാട് ഒരുപാട് നമ്മളെ മുസ്തഫ സുള്ളിയ മുസ്തഫ, സുള്ളിയത്തിൻ്റെ താക്കോൽ എന്നാണ് ഞാൻ മുസ്തഫാനെ പറയൽ. ഏത് പരിപാടിക്കും മുസ്തഫ എതിരുണ്ടാവും. അൽഹംദുലില്ലാ, ഞാൻ സുള്ളിയത്ത് സാധാരണ ചെയ്യലെന്താന്ന് പറഞ്ഞാൽ വല്ലാത്ത ബുദ്ധിമുട്ടും വന്ന് സുള്ളിയത്തേക്ക് കാറെടുത്ത് പോവും. അപ്പോൾ ഇവരോട് രണ്ട് മൂന്നാളോട് നിൽക്കാൻ പറയും. അപ്പോൾ ചോദിക്കുക, എന്താ തങ്ങൾ ആവശ്യം? ഞാൻ പറഞ്ഞു, ഒരു 10-50 കിണ്ടൽ അരി വേണം. ആ റെഡി, അരിയായി. അല്ലെങ്കിൽ എനിക്ക് വേണം ഒരു 2 ലക്ഷം റുപ്യ ഇപ്പോൾ ആവശ്യമുണ്ട്. അത് ശരി, തന്നവർ തന്നെ പിന്നെയും തരും. അതിനൊക്കെ നേതൃത്വം നൽകുന്നത് നമ്മളെ മുസ്തഫ മുസ്തഫാൻ്റെ കൂടെയുള്ളവരാണ്. ഞാൻ മുസ്തഫാൻ്റെ മാത്രം പേര് പറയുന്നത് മുസ്തഫാനെതിരെ കണ്ടതുകൊണ്ടാണ്. വലിയൊരു കോൺഗ്രസിൻ്റെ നേതാവുമാണ്. ആ കോൺഗ്രസ് ജയിക്കുന്നു തന്നെയാണ് ഞങ്ങളൊക്കെ വിശ്വാസം. പേടിക്കണ്ട, ഇൻഷാല്ലാ അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഏതായാലും സിദ്ധരാമയ്യക്ക് സിന്ദാബാദ് വിളിക്കേണ്ട സമയം തന്നെയാണിപ്പോൾ അല്ലേ. അപ്പോൾ ഇന്ത്യയുടെ നിലയിപ്പ്. അതുപോലെ തന്നെ നമ്മളെ മൂസക്കുഞ്ഞ് വക്കീലുണ്ട്, ഇങ്ങനെ നമ്മളെ പി എസ് അബ്ദുള്ള കുഞ്ഞാജി, ഒരുപാട് ഡി എം കെ സാഹിബ്, ഇങ്ങനെ എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ ഉസ്താദുമാർ യൂസുഫ് സക്കാഫി, അതുപോലെ തന്നെ ഒരുപാട് ഉസ്താദുമാർ, പ്രത്യേകിച്ച് നമ്മൾ ജലാൽ തങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഓടിച്ചാടി നടന്ന ആളാണ്. എൻ്റെ മോനാണെങ്കിൽ ഈ പള്ളിക്ക് വേണ്ടി അഹോരാത്രം ശ്രമിച്ച ആളാണ്. അള്ളാഹു താല എല്ലാം സ്വീകരിക്കട്ടെ, എല്ലാവർക്കും ഹൈറ പ്രതിഫലം നൽകട്ടെ. അത് സംഭാവന ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഫ്രീ കുവൈത്തിനെ പോലെ പറഞ്ഞാൽ ഇപ്പോൾ തങ്ങന്മാർ ദ്വാരക്കും, ഞാനും ദ്വാരക്കും, ആരും പിരിഞ്ഞു പോകാൻ പാടില്ല. നല്ല ഇറച്ചിക്കറി നെയ്ച്ചോറൊക്കെ ആക്കിയിട്ടുണ്ട്, വെറുതെ അല്ല. നല്ല കാപ്പിയും സമൂസയൊക്കെ അവിടെയുണ്ട്. ഇതൊക്കെ കോട്ടിക്കുളത്തുകാരുടെ പരിപാടിയാണ്. ഇന്നത്തെ സമൂസയും ഇന്നത്തെ ഫുഡും ഇന്നത്തെ ഇറച്ചിയും ഇന്നത്തെ നെയ്ച്ചോറെല്ലാം ഹമീദ് സാഹിബ്, ഞാനിപ്പോൾ പൊക്കി പറയല്ല, അദ്ദേഹം ഇവിടെ മാർബിളിന് വേണ്ടിയും ഗ്രാനൈറ്റിന് വേണ്ടിയും ലക്ഷങ്ങൾ നമുക്ക് വാരി തന്നിട്ട് ഇന്നോട് രാവിലെ ഹമീദ് സാഹിബെ മറന്നുകൊണ്ടാന്ന് പറയുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ചോറ് ആക്കുന്നില്ല തങ്ങളെ, തങ്ങളെ പരിപാടിക്ക് വന്നാൽ ഭക്ഷണം കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞു, ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, എന്നാൽ ആക്കണം, അതിൻ്റെ പൈസ മുഴുവനും ഞാൻ തരുന്നു എന്ന് പറഞ്ഞു. അൽഹംദുലില്ല, അങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ട്, എല്ലാവർക്കും എല്ലാവർക്കും ഉണ്ട്, ആരും പോകരുത്. അതുപോലെ തന്നെ ഒരുപാട് നമ്മളെ മോണു ആജി അല്ലേ, അല്ല അത്രമാ മോണു ആജി അല്ലേ, എവിടെയുണ്ട് ആള്? ഉണ്ട്. ആ മൂപ്പര് വലിയ പ്രശസ്തി ആഗ്രഹിക്കാത്ത നല്ലൊരു മുതലാളിയാണ്. എ 1 വീഡിയോ എന്തോ, എ 1 വീഡിയോ അങ്ങനെ എന്തോ അല്ലേ. ആ അദ്ദേഹവും എന്നെ എല്ലാ വിധത്തിലും സഹായിച്ചാണ്. അങ്ങനെ പേരെടുത്ത് പറയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്, പേരെടുത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ 1 മിനിറ്റ് ഇനി നമ്മുടെ ഈ പരിപാടിയിൽ വെച്ച് നമുക്ക് ഇതെല്ലാം ചെയ്തു തന്ന നമ്മുടെ എഞ്ചിനീയർ അബ്ദുൽ നാസറിനെ അത് കൊടുക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട കുമ്പൂൽ കെ എസ് ആറ്റക്കോയ തങ്ങളെയും ഞാൻ ക്ഷണിക്കുന്നു. തങ്ങളെ എഞ്ചിനീയർക്കൊരു ഉപഹാരം കൊടുക്കണം. അല്ല, രണ്ടാമത്തെ ആൾക്ക് ഉസ്താദ് കൊടുക്കണം. അൽഹംദുലില്ലാ, ഈ എഞ്ചിനീയർ ഒരു സാധാരണ എഞ്ചിനീയർ അല്ല, ഞാൻ മുഖം നോക്കി പറയുന്നില്ല. ഈ എഞ്ചിനീയർക്ക് ഏറ്റവും വലിയ പ്രത്യേകത, അദ്ദേഹം ഞങ്ങളിവിടെ സാധാരണ അദ്ദേഹം വന്നാൽ ഇവിടെ കൂടാറുണ്ട്. സുബഹിക്ക് മുമ്പ് തന്നെ എഴുന്നേറ്റ് തഹജ്ജുദ് സ്കെച്ച് ഖുർആൻ ഓതുന്ന എഞ്ചിനീയറാണ്. സാധാരണ സ്വബിസ്കാരം കല്ലാക്കുന്ന എഞ്ചിനീയർ അല്ല.
അല്ലാഹു തആല നിലനിർത്തട്ടെ. ഞാൻ പല ദിവസവും ഞാൻ അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടുണ്ട്. പല വിശേഷണങ്ങളുണ്ട് അയാൾക്ക്, ഭയങ്കര നല്ല ആളാണ്. അതില്ല, അപ്പോ അയാളെ നമ്മള് ഇത് ഒരു ആദരിക്കലല്ല, അദ്ദേഹത്തിന് ഒരു പ്രോത്സാഹനം കൊടുക്കുകയാണ്. ഇനിയും ഒരുപാട് ഫണ്ടുകൾ നമുക്ക് അദ്ദേഹം മുഖാന്തരം കിട്ടണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കുമ്പോൾ തങ്ങളെ ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പിന്നെ ഇനി ആർ സി എഫ് ചെയർമാൻ അബ്ദുർ റഷീദ് അവരെ ക്ഷണിക്കുന്നു. അത് കൊടുക്കാൻ വേണ്ടി നമ്മളെ സാലിഹ് ഉസ്താദിനെ ക്ഷണിക്കുന്നു. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. പിന്നെ മറ്റു ഒരാളും കൂടിയുണ്ട്, സലാമുദ്ദീൻ. സലാമുദ്ദീൻ എഞ്ചിനീയർക്ക് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദ്. ആ സലാമുദ്ദീൻ ഫള്ളൽ കം. ബിസ്മില്ലാഹി അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഇനി അടുത്ത്, ഇനി പിന്നെ ഉസ്താദിന് നമ്മളെ ആ നമ്മുടെ ഇതിൻ്റെ മറുപടിയായി ബഹുമാനപ്പെട്ട റഷീദ് സാഹിബ് രണ്ട് വാക്ക് പറയും. അതിനു മുമ്പ് ബഹുമാനപ്പെട്ട ബേക്കൽ ഉസ്താദിനിക്ക് വളരെ തിരക്കായി ഒരു സ്ഥലത്ത് പോകേണ്ടതുണ്ട്. എല്ലാവരും ഇരിക്കേ, ഇരിക്കേ, എല്ലാവരും ഇരിക്കേ. ഉസ്താദ് രണ്ട് വാക്ക് നമ്മളോട് പറഞ്ഞ് നമ്മുടെ റഷീദ് സാഹിബിനെ ക്ഷണിക്കും.